ഹായ് അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ ഞാനും ഇവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഇന്നൊരു ഫുൾ ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പക്ഷേ രാവിലത്തെ ചായയുടെയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. വേറെ എന്തൊക്കെയോ തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് 2-3 ദിവസങ്ങളിലായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതുവരെ പത്തിരിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസം കൂടി ഇന്ന് പത്തിരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ സ്ഥിരം എപ്പോഴും പുട്ടും ഇടിയപ്പവും പിന്നെ വെള്ളയപ്പവും ദോശയും ഇഡ്ഡലിയും ഒക്കെ അങ്ങനെയൊക്കെ മാറി ഉണ്ടാക്കി. പത്തിരിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ദിവസം കൂടിയാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും പൊതുവേ മടി പിടിച്ചിരിക്കുന്ന ഒരു സമയമാണല്ലോ. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. പിന്നെ ലോക്ക്ഡൗണും കൂടി ആയപ്പോൾ പിന്നെ എല്ലാവർക്കും മൊത്തത്തിൽ ഒരു മടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും ഒരു കുഞ്ഞു മടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കിച്ചണിൽ കയറുന്നത് ലേറ്റായിട്ടാണ്. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വെറുതെ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഒരു 7:30 ആയപ്പോഴാണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ അത് അമ്മച്ചിയുടെ കറിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ പത്തിരിയിലേക്ക് വേണ്ടിയിട്ടുള്ള ബോൾസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഫാത്തിമ പത്തിരിയൊക്കെ പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നാൽ എന്താണെങ്കിലും നടക്കത്തില്ല കേട്ടോ. എനിക്കെന്താണെങ്കിലും നടക്കത്തില്ല. അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് എല്ലാം. അപ്പോൾ ഇന്ന് ഞാനൊരു ഫുൾ ഡേ ഇൻ മൈ ലൈഫ് എടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചായയുടെയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എടുക്കുന്ന വീഡിയോസൊക്കെ അപ്രതീക്ഷിതമായിട്ട് എടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ രാവിലെ പത്തിരിയൊക്കെ ചുടുന്നുണ്ട്. പിന്നെ കറിയൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടി 3 പേരും കൂടി കിച്ചണിൽ കയറിയിട്ട് എല്ലാം ചെയ്യുമ്പോൾ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. മാക്സിമം 1 മണിക്കൂർ മതി നമുക്കിതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇത് വേറൊരു ദിവസമാണ്. നമ്മുടെ വീടിൻ്റെ പുറകുവശത്തായിട്ട് കുറച്ച് കപ്പയും പിന്നെ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ ഒന്ന് വെറുതെ പറിച്ച് നോക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അതൊക്കെ നോക്കുകയാണ്. ഇതൊക്കെ നട്ടിട്ട് ഒരു 5-6 മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് വലുതൊന്നും ആയിട്ടില്ല. ചെറിയ കിഴങ്ങൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും കൂടി വന്നിട്ട് കപ്പയൊക്കെ അങ്ങനെ മാന്തി എടുക്കുകയാണ്.
എന്തായാലും നമ്മുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള കപ്പയൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അതൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന കുറേ കപ്പയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറേ ദിവസമായിട്ട് മക്കൾക്ക് ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്താലോ എന്ന് അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ എന്താണെങ്കിലും ഇന്നത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 പേർക്കും ഒരുപോലത്തെ ഫ്രോക്കാണ് തയ്ക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് അല്ലൂർ ഉഷ ജനോം എന്ന് പറഞ്ഞിട്ട് ഒരു മെഷീനിലാണ്. നല്ല മെഷീനാണ് കേട്ടോ. ഒരുപാട് ടൈപ്പ് സ്റ്റിച്ചസൊക്കെ ഇതിലുണ്ട്. നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. ഈ ഒരു മെഷീനിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഒരുപാട് ടൈപ്പ് ഡിസൈൻസിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. സിഗ്സാഗും പിന്നെ ഷോളിൻ്റെ സൈഡും ഒക്കെ ലോക്ക് ചെയ്യാനും ഒക്കെ പറ്റും. പിന്നെ ഇതിൽ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാം. വളരെ നല്ലൊരു മെഷീനാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു മെഷീനാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിച്ചപ്പോൾ ഒരുപാട് ഇതുപോലത്തെ മെഷീൻസിൻ്റെയൊക്കെ റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വേറെ മോഡലൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടർ സ്റ്റിച്ചും ഡ്രീം സ്റ്റിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. പണ്ട് അവർ ചെറുതായിരിക്കുമ്പോൾ അവർക്ക് 2 പേർക്കും ഒരുപോലത്തെ കുറേ ഫ്രോക്കൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ പഴയ ഒരു മെഷീൻ ഉണ്ടായിരുന്നു കേട്ടോ. ഉഷേൻ്റെ അല്ല, മെറിറ്റിൻ്റെ ഒരു മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണുമ്പോൾ കൂടുതൽ പേരും ഈ ഒരു അല്ലൂർ ഉഷ ജനോമിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടപ്പോൾ ഈ ഒരു മെഷീൻ ഞാൻ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇതാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഉടുപ്പ്. പെട്ടെന്ന് കാണുമ്പോൾ റെഡിമെയ്ഡാന്നൊക്കെ തോന്നും. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സ് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് വേറൊരു ദിവസം സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്. ഇത് ജംസ്യൂട്ടാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു 2 പേർക്കും ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഫസ്റ്റ് ഹന്നാമറിയത്തിനോട് വരാൻ പറയാനോ എനിക്കെല്ലാം പറയാനോ ഇവൾക്ക് എല്ലാ വ്ളോഗിലും ഇങ്ങനെ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സിന് അല്ലെങ്കിൽ എന്താണെങ്കിലും അതിന് ഒരു റെഡിമെയ്ഡ് ലുക്ക് കിട്ടാനായിട്ട് ഈ ഒരു മെഷീനിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ബട്ടൺ ഹോൾ വെക്കാനാണ് പോകുന്നത്. ബട്ടൺസ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഹോൾ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ സെലക്ടറിൽ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിവിടെ ഒരുപാട് സ്റ്റിച്ചസ് ഉണ്ട് കേട്ടോ. ഈ C to B എന്നൊക്കെ പറയുന്നത് സിഗ്സാഗ് ആണ്. നമുക്ക് ലോക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അപ്പുറത്തെ ആ ഒരു ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ അത്. പിന്നെ താഴെ കാണിച്ചിരിക്കുന്നത് ഒക്കെ ഇതിനുള്ള എംബ്രോയ്ഡറി ഡിസൈൻസ് ആണ്. അപ്പോൾ നമ്മൾ ഈ സെലക്ടറും പിന്നെ ആ സ്റ്റിച്ചിങ് ലെങ്തും കൂടി ഒന്ന് അതിൽ പറഞ്ഞതുപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലുള്ള എന്താ പറയുക എംബ്രോയ്ഡറി ഡിസൈൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിതിൽ ചെയ്യുന്നത് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഞാൻ ഉടുപ്പിൻ്റെ ബാക്കിൽ ബട്ടൺ ഹോൾ വെക്കാനാണ് പോകുന്നത്. ബട്ടൺസ് പിടിപ്പിക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബട്ടൺ ഹോളിൻ്റെ കാര്യം മാത്രം പറയാം കേട്ടോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ ഇവിടെ ഈ ഒരു കോളം പോലെ കണ്ടില്ലേ, അതിൻ്റെ സൈഡിൽ 1 2 3 4 എന്നൊക്കെ മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ചിങ് ലെങ്ത് 0ക്കും 1നും ഇടയിൽ വെക്കുക, അതായത് അപ്പുറത്തെ ആ ഒരു വീല്. പിന്നെ ഇതാ ഇപ്പുറത്തെ സെലക്ടറിൽ നമ്മൾ ആദ്യം ഫസ്റ്റ് 1 സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് 1 സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും 1 ഇങ്ങോട്ട് തിരിക്കുക, അങ്ങനെ 2, അങ്ങനെ ഓരോന്നും തിരിച്ചിട്ടാണ് നമ്മൾ ബട്ടൺ ഹോൾ വെക്കുന്നത്. അങ്ങനെ ഫസ്റ്റിലെ നമ്മളിതാ ഈ ഒരു പ്രഷർ ഫോട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ബട്ടൺ ഹോളിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് ബട്ടൺസിൻ്റെ സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ സെലക്ടർ സെലക്ട് ചെയ്തിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഓരോ സൈഡ് ഓട്ടോമാറ്റിക്കായിട്ട് മാറി മാറി സ്റ്റിച്ച് ആവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മൾ സാധാരണ റെഡിമെയ്ഡ് ഡ്രസ്സൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ ഉള്ളതുപോലെ തന്നെ ആണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കെട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ത്രെഡ് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. പിന്നെ
ആ ഒരു ബട്ടണിൽ ഹോൾ ഇടണമല്ലോ, ബട്ടൺ ഹോളിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഒരു ത്രെഡൊക്കെ പൊട്ടിക്കുന്ന ഒരു ചെറിയൊരു എന്താ പറയുക ഒരു നീഡിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹോള് തന്നെ വന്നോളും. പിന്നെ ഞാൻ ഏതോ ഒരു വ്ളോഗിൽ ഈ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മെഷീൻ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനിത് പാലായിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇതൊക്കെ മെഷീൻ ഇഷ്ടപ്പെട്ടിട്ട് അവരവിടെ പോയി വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേരൊക്കെ എന്നെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസോ ഈ ഒരു മെഷീൻ്റെ ഫീച്ചേഴ്സിനെയൊക്കെ കുറിച്ചിട്ട് എന്തെങ്കിലും പുതിയതായിട്ടൊക്കെ അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവരിൽ ആരുടെ ഡ്രസ്സാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.